ഉന്നത സസ്യരോഗ ഗവേഷണ നിർണയ കേന്ദ്രം, അതായത് അഡ്വാൻസ് റിസർച്ച് സെന്റർ ഫോർ പ്ലാന്റ് ഡിസീസ് ഡയഗ്നോസിസ്, സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി പൂർത്തീകരിച്ച ഒരു കേന്ദ്രമാണ്. ഏറെ ദീർഘവീക്ഷണത്തോടുകൂടിയും അതുപോലെ തന്നെ ലക്ഷ്യങ്ങളോടും തുടങ്ങിയ ഈ കേന്ദ്രത്തിന്റെ സർവപ്രധാനമായ ലക്ഷ്യങ്ങളിലൊന്ന് കർഷകർക്ക് അവരുടെ കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങളും നൽകുക എന്നതാണ്. എല്ലാ ആധുനിക പരിശോധനാ സംവിധാനങ്ങളും ഈ കേന്ദ്രത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കാർഷിക കോളേജിലെ വിവിധ വകുപ്പിലെ വിദഗ്ധരുടെ ഒരു സംഘമാണ് പ്രശ്നങ്ങൾ പരിശോധിച്ച് അവയ്ക്ക് പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുന്നത്. കർഷകർക്ക് അവരുടെ പ്രശ്നങ്ങൾ ഇമെയിൽ, വാട്സാപ്പ് അതുപോലെ തന്നെ ഫോൺ മുഖേനയും അറിയിക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയുള്ള ശുപാർശ കർഷകർക്ക് ഉടനടി നൽകുന്നതു മൂലം സമയോചിതമായ നിയന്ത്രണ മാർഗങ്ങൾ അവലംബിക്കാൻ കർഷകർക്ക് കഴിയുന്നു. ഇതോടൊപ്പം തന്നെ ഈ കേന്ദ്രം സംസ്ഥാനത്തിൻ്റെ ഒരു റിഫറൽ ലാബ് കൂടിയാണ്. കേരള സംസ്ഥാനത്തിൽ ഇറക്കുമതി ചെയ്യുന്ന നടീൽ വസ്തുക്കൾക്ക് രോഗബാധയുണ്ടോ എന്ന് പരിശോധിച്ച് രോഗവിമുക്തമാണെങ്കിൽ അവ രോഗവിമുക്തമാണെന്നുള്ള സാക്ഷ്യപത്രം നൽകി വരുന്നു. സസ്യങ്ങളിലെ വൈറസ് രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് വൈറസ് ഇൻഡെക്സ് ചെയ്ത ടിഷ്യു കൾച്ചർ പ്ലാന്റുകൾ കർഷകർക്ക് ലഭ്യമാക്കേണ്ടത് അനിവാര്യമാണ്. ഗവേഷണ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ലാബുകളിലും ഉൽപ്പാദിപ്പിക്കുന്ന ടിഷ്യു കൾച്ചർ സസ്യങ്ങൾ വൈറസ് വിമുക്തമാണ് എന്ന് പരിശോധിച്ച് ഈ കേന്ദ്രം മുഖേന പരിശോധന റിപ്പോർട്ട് നൽകുന്നു. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഈ കേന്ദ്രത്തിൽ ഇപ്പോൾ നിലവിലുണ്ട്. എലൈസ റീഡർ, PCR മെഷീൻ, ജെൽ ഡോക്യുമെന്റേഷൻ യൂണിറ്റ് തുടങ്ങിയ ആധുനിക എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുള്ള ഒരു കേന്ദ്രമാണ് ഇത്. ഇതോടൊപ്പം തന്നെ കർഷകർക്കും കാർഷിക വിജ്ഞാപന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർക്കും അതുപോലെ കാർഷിക സംരംഭകർക്കും കാർഷിക പ്രവർത്തകർക്കും ഇവിടെ നിന്നും സാങ്കേതിക വിദ്യകളിൽ പരിശീലനവും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും നൽകുന്നു. കൂടാതെ കാർഷിക കോളേജിലെ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഗവേഷണം പൂർത്തീകരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ കേന്ദ്രം നൽകി വരുന്നു.